ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു നാടൻ മീൻകറിയുടെ റെസിപ്പിയാണ്. അതായത് നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിലുള്ള ചെമ്മീനും മാങ്ങയും കൂടി നാളികേരപ്പാലിൽ വേവിച്ചെടുത്തിട്ടുള്ള മീൻകറി. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കിയാലോ. ഞാനൊരു മൺചട്ടിയിലാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. ഞാനിവിടെ ഒരെണ്ണാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് അരയിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും 6 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി എരിവിനായിട്ട് നല്ല എരിവുള്ള മുളക് പൊടി 1 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 200 ഗ്രാം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഈ സമയത്ത് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഈ ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ഏത് മീൻകറി ഉണ്ടാക്കുകയാണെങ്കിലും ഈ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മീൻകറിക്ക് നല്ല പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് 1/2 മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം നമ്മൾ കറി ഉണ്ടാക്കിയാൽ മതി. അപ്പം മീനിലേക്ക് നന്നായിട്ട് എരിവും ഒക്കെ നന്നായി പിടിച്ച് കിട്ടും. ഒക്കെ ആയിട്ടുണ്ട്. ഞാനിവിടെ 2/3 പാലും ഒഴിച്ചിട്ട് മീൻകറി അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. ഈ മീൻകറി അടുപ്പത്ത് വെക്കുന്ന സമയത്ത് ഈ മാങ്ങയും ചെമ്മീനും എല്ലാം നാളികേരപ്പാലിൽ നന്നായിട്ട് മുങ്ങി കിടക്കണം. അല്ലെങ്കിൽ നമ്മുടെ മീൻകറിയൊക്കെ വെന്ത് കുറുകി വരുന്ന സമയത്ത് തീരെ ചാറുണ്ടാവില്ല. ഇപ്പോൾ ഇതേ ഈ ഒരു അളവിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഞാനിവിടെ 1 മീഡിയം വലുപ്പത്തിലുള്ള നാളികേരമാണ് എടുത്തിട്ടുണ്ടായത്. മീൻകറിയൊക്കെ നന്നായി തളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളൊന്ന് ജസ്റ്റ് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഈ സമയത്ത് ചട്ടി അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെമ്മീനായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ മീൻ വെന്ത് കിട്ടും. മാങ്ങ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കുറേ ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ മാങ്ങയൊക്കെ പെട്ടെന്ന് ഉടഞ്ഞു പോകും. പിന്നെ നിങ്ങളുടെ മാങ്ങയ്ക്ക് പുളി കുറവാണെങ്കിൽ കുറച്ച് കൂടുതൽ അളവിൽ മാങ്ങ ചേർത്ത് കൊടുക്കണം. ഇതുപോലെ മീൻകറി നന്നായി തളച്ച് കുറുകി വരുന്ന സമയത്ത് മീൻകറിയുടെ ടേസ്റ്റ് നോക്കണം. ഇതിൽ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ പുളി കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള 1/2 പാലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ 1/2 പാലൊഴിച്ചു കൊടുത്തിട്ട് മീൻകറി കുറേ അങ്ങ് തിളപ്പിച്ചെടുക്കേണ്ട. 1 പ്രാവശ്യം തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ അടുപ്പിൽ നിന്ന് മാറ്റി വെക്കണം. പിന്നെ ഇത് ചട്ടിയിലായതുകൊണ്ട് തന്നെ തന്നെ ഇരുന്ന് കുറുകിക്കോളും. ഇപ്പോൾ ഇതേ മീൻകറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് മീൻകറി താളിക്കാം. മീൻകറി താളിക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി 1/5 ചുമന്നുള്ളി കട്ട് ചെയ്തെടുത്തതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മീൻകറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പോഴും നമ്മൾ വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയാണ് മീൻകറിക്കൊക്കെ ഏറ്റവും ടേസ്റ്റ്. ഇനി ഇതൊന്ന് നന്നായി മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഇത് നമുക്ക് മീൻകറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതേ ചെറുതായിട്ട് ബ്രൗണൊക്കെ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കണം. ഇനി ഇത് ഈ ചൂടിൽ തന്നെ ഇരുന്ന് കുറച്ച് മൊരിഞ്ഞ് വന്നോളും. ഈ സമയത്ത് നമുക്ക് ഇഷ്ടമാണെങ്കിൽ 1/4 ടീസ്പൂൺ മുളക് പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതേ ഞാൻ ചേർത്ത് കൊടുക്കണില്ല. നിങ്ങൾക്ക് 1 റെഡ് കളറായിട്ടാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ അത് കറക്റ്റായിട്ട് കിട്ടും. എനിക്ക് ഈ യെല്ലോ കളറിലാണ് കേട്ടോ മീൻകറി കൂടുതലിഷ്ടം. അതുകൊണ്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഇതേ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഈ മീൻകറി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇപ്പം തന്നെ കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മീൻകറി നന്നായി തണുത്തതിന് ശേഷം കഴിക്കുമ്പോൾ. ഇപ്പം നിങ്ങൾ വൈകുന്നേരമൊക്കെ കഴിക്കാനുള്ള കറിയാണെങ്കിൽ ഉച്ചയ്ക്ക് തന്നെ ഉണ്ടാക്കി വെക്കാം. അപ്പം മീൻകറിയിൽ നന്നായി പൊടി എരി ഉപ്പൊക്കെ നന്നായി പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ ഇതുവരെ തൃശ്ശൂർ സ്റ്റൈൽ മീൻകറി ഉണ്ടാക്കാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടമാവും. അപ്പം നിങ്ങൾക്ക് എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ മീൻകറി നന്നായി ആറി തണുത്ത് വരുന്ന സമയത്ത് മീൻകറിയുടെ ചാറൊക്കെ നന്നായി കുറുക്കി കിട്ടും. അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.